Audio Jungle. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു സീലിംഗ് ഫാനിൻ്റെ വീഡിയോ ആണ്. എല്ലാവരുടെ വീട്ടിലും സീലിംഗ് ഫാനുണ്ട്. അപ്പോൾ ആ സീലിംഗ് ഫാൻ ഒരുപാട് വർഷം ആകുമ്പോഴേക്ക് സ്പീഡില്ലായ്മ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. അത് കഴിഞ്ഞിട്ട് കിരിയിരിപ്പ് സൗണ്ട് എല്ലാവരുടെ വീട്ടിലും കാണും. കിരിരാ സൗണ്ട് കേൾക്കും. അത് വയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഒന്ന്, രണ്ട്, വയറിങ്ങിൻ്റെ അകത്ത് തുരുമ്പെടുത്താലും ആ സൗണ്ട് കേൾക്കാം. അത് നമുക്ക് തന്നെ അത് വീട്ടിൽ ശരിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ വീട്ടിലെ ഫാനാണിത്. മൊത്തം പൊടി പിടിച്ചിരിക്കുകയാണ്. ഞാൻ അഴിച്ചിറക്കിയിട്ട് നമ്മുടെ വീട്ടിലെ ഫാനിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കാണാം. 3 കാരണം കൊണ്ട് നമുക്ക് വീട്ടിലെ ഫാൻ സ്പീഡ് കുറയാം. ഒന്ന് ബൈൻഡിങ് ആണ്, രണ്ടാമത്തത് കപ്പാസിറ്റർ, മൂന്നാമത്തത് വയറിങ്. ഈ 3 കാരണം കൊണ്ട് നമുക്ക് വീട്ടിലെ സീലിംഗ് ഫാൻ സ്പീഡ് കുറയാം. അപ്പോൾ വീട്ടിലെ സീലിംഗ് ഫാന് കപ്പാസിറ്റർ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ചെറിയ കുഴപ്പമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കപ്പാസിറ്റർ ചെക്ക് ചെയ്ത് നോക്കുന്ന നമ്മൾക്കൊരു ഫേസ് ന്യൂട്രലും വെച്ച് വയർ ടച്ച് ചെയ്ത് കിട്ടുന്ന ഷോർട്ട് നോക്കിയാൽ കപ്പാസിറ്ററിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ചെറിയൊരു വോൾട്ടേജ് കാണാം. അതിന് പുതിയ കപ്പാസിറ്റർ ചെക്ക് ചെയ്ത് നോക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള സൗണ്ട് കേൾക്കാം. അപ്പോൾ എൻ്റെ സീലിംഗ് ഫാൻ ഇതുപോലത്തെ കിരിയുടെ ആ സൗണ്ട് കേൾക്കുന്ന പറയുമ്പോൾ അതിൻ്റെ അകത്ത് വയറിങ്, അതിനകത്ത് തുരുമ്പ് കാണും. അത് പഴയ കപ്പാസിറ്റർ വെച്ച് തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ ഒരു സൗണ്ടുണ്ട്, പക്ഷേ സ്പീഡും കുറവുണ്ട്. അപ്പോൾ നമ്മൾ ആ കപ്പാസിറ്റർ മാറ്റിയിട്ട് പുതിയ കപ്പാസിറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്പീഡിന് നല്ല വ്യത്യാസം ഉണ്ടാകും, പക്ഷേ സൗണ്ട് മാറില്ല. സൗണ്ട് നമ്മൾ വയറിങ്ങൊക്കെ ഇളക്കി ക്ലീൻ ചെയ്താലേ സൗണ്ട് മാറുള്ളൂ. പുതിയ കപ്പാസിറ്റർ ഇട്ടിട്ട് നമ്മൾ കറക്കിയപ്പോഴും നല്ല സ്പീഡുണ്ട്, പക്ഷേ കിരിയിരിപ്പ് സൗണ്ടുണ്ട്. ആ കിരിയിരിപ്പ് സൗണ്ട് മാറണമെങ്കിൽ നമ്മൾ ഇളക്കിയിട്ട് ആ വയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്താലേ പറ്റൂ. നല്ല ആ സൗണ്ട് മാറുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പം പുതിയ കപ്പാസിറ്റർ നമ്മൾ ഇളക്കിയിട്ട് അതിനകം ഒന്ന് ഇളക്കി നോക്കാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ നോക്കിയൊക്കെ ഇളക്കണം. നോക്കി ഇളക്കിയില്ലെങ്കിൽ പിന്നെ സെറ്റായില്ലെങ്കിൽ പിന്നെ അത് നല്ല പണിയാവും. അതുകൊണ്ട് നല്ല രീതിയിൽ നോക്കി ഇളക്കാൻ നിൽക്കാവും. അപ്പം നമ്മൾ 3 സ്ക്രൂ ഒക്കെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാണുന്ന 3 വയർ നമുക്ക് അതിൻ്റെ മുകളിലത്തെ ഹോളിൽ കൂടെ തന്നെ മേലോട്ടാക്കി എടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു ബോഡി ഇളക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ആ വീഡിയോ കാണുന്ന പോലെ മേലോട്ടാക്കി വലിച്ചെടുക്കണം മേലോട്ട്. അപ്പോൾ അതിൻ്റെ വയറൊക്കെ നമ്മൾ മുകളിലോട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു തട്ട് കൊടുക്കുമ്പം താഴത്തെ ആ പീസ് ഇളകി വരും. തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ വലിയ പാടാണ്, നല്ല രീതിയിൽ തട്ടേണ്ടി വരും. ഇതിൽ നല്ല രീതിയിൽ തുരുമ്പുണ്ട്, വയറിങ്ങിലൊക്കെ നല്ല തുരുമ്പുണ്ട്. സ്ട്രക്കായിട്ടിരിക്കുകയാണ്. അതാണ് ആ സൗണ്ട് കേൾക്കുന്നത്. അതിനകത്തൊക്കെ തുരുമ്പാണ്. ഈ ബൈൻഡിങ്ങിൻ്റെ ഭാഗത്തും നല്ല തുരുമ്പുണ്ട്, അത് നമുക്ക് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ആ മുകളിലത്തെ ഭാഗം വരുന്ന അവിടെ തുരുമ്പുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു വെയിറ്റുള്ള എന്തെങ്കിലും വെച്ചൊന്ന് തട്ടി കൊടുത്താൽ അത് ഇളകി വരും.
മൊത്തം അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ വയറിങ്ങും ചെറിയ ടൈറ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ സൗണ്ട് കേൾക്കുന്നതാണ്, കറങ്ങുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുഭാഗം നല്ല തുരുമ്പുണ്ട്. ഈ ബൈൻഡിങ്ങിൻ്റെ സൈഡ് ഭാഗം നമ്മൾ ചെറിയ മണ്ണെണ്ണ ഇട്ട് നല്ല രീതിയിലൊന്ന് ആ വയറിങ് ഒന്ന് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുകയാണ്. നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ട് രണ്ട് വയറിങ് നല്ല രീതിയിൽ മണ്ണെണ്ണ ഇട്ട് നമ്മൾ നല്ല രീതിയിൽ കഴുകി, എന്നിട്ട് ചെറിയ ഓയിലൊക്കെ ഇട്ട് നല്ല രീതിയിൽ നല്ല ഓട്ടപ്പരുവാക്കിയത്, നല്ല രീതിയിൽ ഓട്ടപ്പരുവാക്കി. അതുപോലെ തന്നെ മുകളിലത്തെ വയറിങ് അത് നല്ല ടൈറ്റുണ്ട്, പക്ഷേ അത് നമ്മൾ മണ്ണെണ്ണ ഇട്ട് നല്ല സ്മൂത്താക്കി ഓടിച്ചെടുക്കുകയാണ്. അത് നല്ല രീതിയിൽ അതിനകത്ത് തുരുമ്പുണ്ട്, അതാണ് ഈ കിടന്ന് കിരീരാ കേൾക്കുന്നത്. ചിലതിലൊക്കെ നമ്മളെ വയറിങ് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ വയറിങ് കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് ആ വയറിങ് മാറേണ്ടി വരും. പക്ഷേ ഇത് വലിയ കംപ്ലൈൻ്റ് ഇല്ല, തുരുമ്പാണ്, നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ നല്ലോണമായിട്ട് കറക്കിയാൽ മതി, മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കറക്കിയെടുത്താൽ മതി, ഉള്ള തുരുമ്പൊക്കെ ഇനി പോവും. വയറിങ്ങൊക്കെ നല്ല സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട്. ഇനിയുള്ളത് നമുക്കുള്ള ബൈൻഡിങ്ങിൻ്റെ ഭാഗത്ത് ആ സൈഡ് പോർഷനാണ്. ആ സൈഡ് പോർഷൻ നല്ല തുരുമ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ സാൻഡ് പേപ്പർ ഇട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് തുരുമ്പ കളഞ്ഞിട്ടെടുക്കാം. അതുപോലെ തന്നെ അതിനകത്തിരിക്കുന്ന റൗണ്ട് കോയിലും നല്ല തുരുമ്പുണ്ട്. ആ കോയിലും നമുക്ക് ആ സാൻഡ് പേപ്പർ ഇട്ടിട്ട് ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം. ഇതിൻ്റെ കൂടെയുള്ള ഈ സ്പ്രിങ്ങും നല്ല തുരുമ്പാണ്. ആ സ്പ്രിങ് നമുക്കൊന്ന് തുരുമ്പ കളഞ്ഞിട്ട് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തുരുമ്പ കളഞ്ഞിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല തുരുമ്പ കളഞ്ഞ് അതിൻ്റെ വയറിങ്ങൊക്കെ നല്ല സ്മൂത്തായി സൈഡ് ആ തുരുമ്പൊക്കെ കളഞ്ഞിട്ട് നല്ല ക്ലിയറായിട്ട് രണ്ട് വയറിങ് നല്ല ക്ലിയറായിട്ട് തുരുമ്പൊക്കെ പോയി നല്ല സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഈ ബൈൻഡിങ്ങിൻ്റെ സൈഡ് കോയിലും തുരുമ്പ കളഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് തുരുമ്പ കളഞ്ഞ് ക്ലിയറായിട്ടുണ്ട്. ഇനി നമുക്കത് ഫിറ്റ് ചെയ്യാം. വയറിങ്ങിൽ ചെറിയ ഗ്രീസ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കറങ്ങാൻ വേണ്ടിയാണ് ഗ്രീസ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് വയറിങ്ങിലും നല്ല രീതിയിൽ ഗ്രീസ് ഇട്ട് കൊടുക്കുക. ഈ വീഡിയോ കാണുന്ന പോലെ നല്ല രീതിയിൽ ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്രീസൊക്കെ വെച്ച് അത് നമ്മൾ ഇളക്കി അതുപോലെ തന്നെ തിരിച്ച് അതേ കണക്ക് നമ്മൾ ഫിറ്റ് ചെയ്യണം. ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് ഇളക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നോക്കിയിട്ട് വേണം അത് ഇളക്കാൻ, അല്ലെങ്കിൽ നമുക്കത് കറക്റ്റ് ഫീറ്റിംഗ് ആവില്ല. അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എനിക്കുള്ള വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ഫീറ്റിംഗ് ആയിരുന്നു. എന്നിട്ട് നമ്മൾ സ്ക്രൂ ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്യുന്നു.
ഇപ്പോൾ കാണുന്നത് നമ്മൾ നേരത്തെ ഇളക്കുന്നതിന് മുമ്പോട്ടുള്ള സ്പീഡാണ്, ഫുൾ സ്പീഡാണ് ഇട്ടേക്കുന്നത്. ഇത് ഇളക്കി ശരിയാക്കിയതിന് ശേഷമുള്ള സ്പീഡാണിത്, ഫുൾ സ്പീഡാണ്. അപ്പോൾ നല്ല രീതിയിൽ സ്മൂത്ത് സൗണ്ടോട് കൂടിയുള്ള സ്പീഡാണ്, ഫുൾ സ്പീഡ്.